മൂന്ന് പാർട്ടി വന്നു, ഇതാ 450 രൂപയാണ്. വേണ്ട, ജോസ് വെച്ചോ. കാര്യങ്ങളൊക്കെ ഇനി ജോസ് അല്ലേ നോക്കേണ്ടത്. അതൊക്കെ ശരി തന്നെ, ഇതിപ്പോ ചേർത്ത് വെച്ചോ. വേണ്ട, ജോസിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കി തന്നാ മതി. എനിക്കിപ്പോ ആവശ്യമൊന്നുമില്ല, വേറെ ചോദിച്ചോളാം. എന്നാലും എന്തെങ്കിലുമൊക്കെ ചില്ലറ ചെലവുകൾ ഉണ്ടാവില്ലേ? അത്യാവശ്യത്തിന് പണം എന്റെ ഉണ്ട്. ജോസേ, ഇവിടുത്തെ എല്ലാം ജോസിന്റെ സ്വന്തം പോലെ കരുതിയാ മതി. ഓ, ഇനി മുതൽ അങ്ങനെ കരുതിക്കോളാം. ഇതിരിക്കട്ടെ, കുറച്ച് കാശ് വർക്കിത്തിന്റെ കൊടുത്താ വാങ്ങത്തില്ല. അപ്പാപ്പന്റെ ഇരിക്കട്ടെ. വേണ്ട വേണ്ട, എന്തേലും ആവശ്യം വരും. ജോസിനെ കണ്ടില്ലേ? ജോസ് കാളെ കുളിപ്പിക്കാൻ പോയെന്ന് അന്നമ്മേടത്തി പറഞ്ഞ കേട്ടു. ഞാൻ അവിടെ പോയി കണ്ടിട്ടേ പോവൂ. അന്നമ്മേടത്തിയെ ഞാൻ ഇറങ്ങുക. അലക്ക് കഴിഞ്ഞ് വണ്ണാത്തേക്ക് പെണ്ണ് കെട്ടാൻ നേരല്ലെന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ജോസേ, വന്നതാണെ കെട്ടും പൂട്ടും ഒക്കെ ആയോ? ചേലക്കര വന്നിട്ട് നിനക്ക് കോളയല്ല, ഒരു 50-55 കിലോ വരും. എന്താ പശുവിനായി? രോഗം രോഗം, കുളമ്പ് രോഗം. ഇനി ഉള്ള തൂക്കം കുറയണ്ട് നോക്കിയാ കൊള്ളാം. വിക്കൂല വിക്കൂല എന്ന് പറഞ്ഞ പശുവാ, തൂക്കം കുറഞ്ഞപ്പോ കുറഞ്ഞ വിലയ്ക്ക് വിറ്റു. എല്ലാ പശുവിന്റെയും ഗതി ഇങ്ങനെ, കൊടുക്കില്ല കൊടുക്കില്ല എന്ന് പറയുകയും ചെയ്യും, കൊടുക്ക നമ്മൾ അറിയാണ്ട് കൊടുക്കുകയും ചെയ്യും. ആ ഹലോ, ബെല്ലടിയേട്ടോ ഒന്ന് നിന്നൂടെ, ഇതെന്താ എത്ര ഡിമാൻഡ്? അയ്യോ, ഞാൻ വിചാരിച്ച സോഫ ആയിരിക്കും. അതിനെന്താ, എനിക്കിഷ്ടായി. എന്ത് ഈ വിളിയേ? അതല്ല, ഞാൻ ലിസീനെ തെറ്റിദ്ധരിക്കരുത്. ബഷീറിന് എന്തിനാ ഇത്ര പേടി? ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല, മനസ്സിലാച്ചാ പോരെ. എന്ത് എന്തും ആകെ കുഴപ്പമല്ല, അവൾ എന്ത് വിചാരിക്കുമോ. നിക്കാതെ വേഗം കുടിച്ചു തീർക്കടാ, എനിക്ക് വേറെ പണിയുണ്ട്. മൂസൊക്കെ പറഞ്ഞെങ്കിലും ഇത്ര കിളപ്പമുള്ളതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, ഞാൻ ഇവന്റെ കാര്യമാ പറഞ്ഞത്, എന്തായാലും എനിക്കിഷ്ടായി. ഒന്ന് നിന്നെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. എന്താ? വീണണം വിഷ്ണു ലോകം, അതാ ഈ വിത്ത് കളക്കാരന്റെ സ്വഭാവം. എന്താ എന്നോട് കൂടുന്ന? കാളവർക്ക് കാളക്കാരനും കൊള്ളരുതാത്തവനും ഒക്കെ ആയിരുന്നു ഒരിക്കൽ, പക്ഷെ ഞങ്ങളുടെ അപ്പം മരിച്ചിട്ടില്ല. അപ്പം മരിക്കുമ്പോ ഞങ്ങൾ ആലോചിച്ചോളാം ആരുടെ കൂടെ കൂടണമെന്ന്. മറ്റായിരിക്കും
തോമസ് കുട്ടിയാ, വാ വാ. എന്റെ മോൻ നന്നായി പഠിച്ച് വലുതായി, ഈ വീട് പുലർത്തണം. പുഴയിൽ പോയി മീൻ പിടിച്ച് സമയം കളയരുത്. അപ്പനെന്താ നേരത്തെ എന്നോട് ഇങ്ങനെയൊന്നും പറയാതിരുന്നത്? അപ്പന് മോനോട് ഇതൊക്കെ നേരത്തെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പനെ കുറിച്ച് അമ്മയും മക്കളും അങ്ങനെയല്ലോ കരുതിയിരിക്കുന്നു. ഞാനൊരു മുരടനല്ലേ, മുരടൻ. മോനെ നീ കടയിൽ പോകുന്നില്ലേ? ദാ അമ്മ വിളിക്കുന്നു, മോൻപോ. ഹലോ, എങ്ങനുണ്ട് ജോസ നമ്മുടെ ചേലക്കരയിലെ താമസമൊക്കെ? ഏ തരക്കേടില്ല, കൊച്ചി അടുത്തായതുകൊണ്ട് കൊതുക് ഇത്തിരി കൂടുതലാ. തനിച്ച് കിടന്നാ ഉറക്കം വരത്തില്ല. അല്ലയോ, അങ്ങനെയൊന്നുമില്ല. കള്ള് ഷാപ്പിലേക്കാണോ? ഓ ഇത്തിരി, ബാക്കി വീട്ടിൽ വെക്കും. പതിവ് പേർക്ക് ഓരോ ഗ്ലാസ് കൊടുക്കണ്ടേ? എന്താ സേവയുണ്ടോ? വല്ലപ്പോഴും. അപ്പൊ ഉണ്ട് കള്ളൻ. ആ തോട്ടിനക്കര എന്റെ വീട്. സന്ധ്യയാകുമ്പോ അങ്ങോട്ട് പോരു, ആരും അറിയത്തില്ല. വരണേ. നല്ല ഒന്നാന്തര അന്ത്യ. ഇപ്പൊ വന്ന നന്നായി, എല്ലാരും അങ്ങനെ കൊടുക്കുന്നതല്ല. പിടിച്ചാട്ടെ, കേട്ടോ അമ്മനെ, നല്ല ഒന്നാന്തരം കാളക്കാരനാ. ഒരർത്ഥത്തി വർക്കിച്ചേട്ടൊന്ന് പിന്നി നിക്കണം അല്ലേ? നീ കണ്ടിട്ടില്ലല്ലോ. ഇപ്പം കണ്ടു. ആ കണ്ടോ, ഇങ്ങനെ ഉണ്ട് കൊള്ളാം. കള്ളത്ര ശീലല്ലല്ലയോ, കള്ളായോണ്ട്. ആ എനിക്ക് അപ്പോഴേ തോന്നി ഞാനൊരു മിലിറ്ററി കരുതിയിട്ടുണ്ട്. നല്ല സ്വയംഭ സാധനമാ, നീ അതിങ്ങ എടുത്തേടി. ത്രിഗുണനാ ജോസ, ത്രിഗുണൻ. അതാ ഇഷ്ടം. കല്യാണം കഴിച്ചിട്ടില്ല, ആള് ഫ്രഷാ. വലിച്ചാട്ടെ. എങ്ങനുണ്ട്? ശരിക്കറിയണമെങ്കിൽ സോഡ വേണം. ഓ സോഡ, ഞാനത് ഓർത്തില്ല. പെട്ടിക്കട പോയ എപ്പോഴും കിട്ടും. രണ്ട് സിഗരറ്റും വാങ്ങി ഞാൻ ഇപ്പൊ. താനിവിടെ താൻ പുറത്തുനിന്നുള്ള ആളല്ലല്ലോ. ഏ ഇന്നിങ്ങനെ പോട്ടെ, ഇവിടെ ആരും വരത്തില്ല. നീ വാതിൽ ശരിക്കൊന്ന് അടച്ചേരെ. എന്താ ഒരു മൗനം? കുട്ടപ്പനെ പോയല്ലോ, ഇത്തിരി വൈകും. ഞാനൊന്ന് തൊട്ടോട്ടെ. ഞാൻ പോട്ടെ, മീനെടുക്കാൻ നേരമായി, നാളെ കാണാം. എടാ വീരാ, മൂത്തത് പോരാഞ്ഞിപ്പ അനിയെത്തിയ. ഇക്കണക്കിന് ജയിച്ചും കാണൂല പറ്റുബുക്കില്. ഒരു താലിക്ക് മൂന്ന് കഴുത്താ. ഓരത്തന്മാരുടെ വരെ യോഗവേ.